നമസ്കാരം. ഞാൻ രശ്മി. ഇന്ന് ഞാൻ വീണ്ടും വന്നേക്കുവാണ് കുറച്ച് നല്ല യൂസ്ഫുൾ ടിപ്സൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ ടിപ്സ് നമുക്കെല്ലാവർക്കും നല്ല യൂസ്ഫുൾ ആയിരിക്കും എന്ന് എനിക്കറിയാം. ഇപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ നമ്മുടെ വീട്ടിലൊക്കെ മിക്കവർക്കും പനിയും ജലദോഷവും ചുമയൊക്കെ വരാറുണ്ട് അല്ലേ. അപ്പം നമ്മൾ ഉടനെ തന്നെ ആശുപത്രിയിൽ പോയി മരുന്നൊക്കെ മേടിച്ച് പനിയൊക്കെ പോകാറുണ്ട്. പക്ഷേ പനിയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചുമയും ജലദോഷവും കഫക്കെട്ടലും ഗ്യാസും ഒക്കെ പല രീതിയിലുള്ള ബുദ്ധിമുട്ട് നമ്മൾ അനുഭവപ്പെടാറുണ്ട് അല്ലേ. പനിയൊക്കെ വന്നതിൻ്റെ ശേഷം അല്ലെങ്കിൽ കാലാവസ്ഥയൊക്കെ ഒന്ന് മാറുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും തന്നെ കോൾഡും ചുമയൊക്കെ പിടിക്കാറുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ അതൊക്കെ മാറാൻ വേണ്ടി നമ്മൾ ആൻറ്റിബയോട്ടിക്സൊക്കെ കഴിക്കാറുണ്ട്. ആൻറ്റിബയോട്ടിക്സ് നമ്മുടെ ശരീരത്തിന് വേണ്ടി കേടാന്ന് അതെല്ലാവർക്കും അറിയാം. പക്ഷേ വേഗം റിലീഫ് കിട്ടാൻ വേണ്ടി നമ്മളെല്ലാവരും കഴിക്കാറുമുണ്ട് അല്ലേ. ജലദോഷം ചുമയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്നും കടന്നുറങ്ങാനും ബുദ്ധിമുട്ടാണ്. നമുക്ക് തന്നെ ഒരു സുഖം തോന്നാറില്ല അല്ലേ. എപ്പോഴും നമ്മുടെ തൊണ്ടയിൽ എന്തെങ്കിലും ഒരു ഇച്ചിങ് പോലെ തോന്നാറുണ്ട്. അപ്പോൾ നമ്മുടെ അടുക്കളയിലുള്ള കുറച്ച് ചേരുവകൾ വെച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ശരീരത്തിന് ഒരു കേടും വരാതെ കുറച്ച് സാധനങ്ങൾ വെച്ചുകൊണ്ട് നല്ലൊരു ടിപ്പ് കണ്ടു നോക്കിയാലോ. ഈ ഒരു സിറപ്പ് നിങ്ങൾ കുടിക്കുവാങ്കിൽ, അതും പ്രത്യേകിച്ച് രാത്രി സമയത്ത് കിടക്കണം മുമ്പായിട്ട് നിങ്ങൾ കുടിക്കുവാങ്കിൽ നല്ല സുഖമായിട്ട് നിങ്ങൾക്ക് കിടന്നുറങ്ങാൻ പറ്റും. അപ്പോൾ രാത്രി സമയത്ത് മാത്രമല്ല, ഈ ഒരു സിറപ്പ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കുടിക്കാം. പക്ഷേ ഈ ഒരു സിറപ്പ് എടുക്കുന്ന സമയത്ത് നമ്മൾ അത് കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഒരു 2 മണിക്കൂർ വരെ ആഹാരം ഒന്നും തന്നെ കഴിക്കാൻ പാടില്ല. അപ്പോൾ ആ ഒരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇന്ന് എടുത്തേക്കുന്നത് അയ്മോദകമാണ്. നമ്മുടെ അടുക്കളയിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന അയ്മോദകമാണ്. ഈ ഒരു അയ്മോദകം ആൾ കാണാൻ ഒരു തരിതരിയാണെങ്കിലും ആൾ വലിയൊരു പുള്ളിയാണ്. നമ്മുടെ പല അസുഖങ്ങൾക്ക് വേണ്ടി നമുക്കിത് ഈ ഒരു അയ്മോദകം വെച്ചുകൊണ്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. നല്ല സൂപ്പർ ഒരു സംഭവമാണ്. അയ്മോദകത്തിൽ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗസ്, അതുപോലെ തന്നെ നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാൻ വേണ്ടി, ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ വേണ്ടി, അതുപോലെ തന്നെ വേറെ കുറേ അസുഖങ്ങൾക്ക് വേണ്ടി നമുക്ക് ഹോം റെമഡി റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇവിടെ ചുമയ്ക്ക് വേണ്ടിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു സിറപ്പ് റെഡിയാക്കണേ. ചുമ മാത്രമല്ല, കഫക്കെട്ടിലായിക്കോട്ടെ, നമ്മൾ ആൻറ്റിബയോട്ടിക്സ് ഒക്കെ കഴിക്കുമ്പോൾ നമ്മുടെ വയറ്റിലൊക്കെ ഗ്യാസൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് വേണ്ടി ആയിക്കോട്ടെ, ജലദോഷത്തിന് വേണ്ടി ആയിക്കോട്ടെ, നിങ്ങൾ ഈ ഒരു സിറപ്പ് ഒരു ദിവസം 3 വട്ടം അല്ലെങ്കിൽ മാക്സിമം പോയാൽ 4 വട്ടം നിങ്ങൾ കുടിക്കുവാണെങ്കിൽ നല്ലൊരു വ്യത്യാസം അനുഭവപ്പെടുന്നതായിരിക്കും. ഇത് ഞാൻ വെറുതെ പറയണമല്ല, 100% ഞാൻ യൂസ് ചെയ്യണതാണ്. ഇപ്പോഴും എനിക്ക് കോൾഡ് ഉണ്ട്. ഞാൻ എന്നും ഈ ഒരു സിറപ്പ് റെഡിയാക്കി ഞാനും കുടിക്കാറുണ്ട്, അതുപോലെ തന്നെ മക്കൾക്കും കൊടുക്കാറുണ്ട്. അപ്പം നമ്മൾ കുടിക്കുമ്പോൾ 1 കപ്പ് കുടിക്കുക, പിള്ളേർക്ക് കൊടുക്കുമ്പോൾ 4-5 ടീസ്പൂൺ മാത്രം കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളൂ. ഈ ഒരു സിറപ്പ് ജലദോഷം ചുമയും മാത്രം ഉള്ളപ്പോൾ അല്ല കുടിക്കേണ്ടേ, ഇമ്മ്യൂണിറ്റി ബിൽഡപ്പ് ചെയ്യാനും നമുക്ക് ഈ ഒരു സിറപ്പ് കുടിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമുക്ക് എന്നും ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എന്നും ഈ സിറപ്പ് കുടിച്ചാൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഈ ഒരു സിറപ്പ് എങ്ങനെയാണ് റെഡിയാക്കണേ നമുക്ക് കാണണ്ടേ. ഞാൻ ഇവിടെ 4 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് 2 ഗ്ലാസ് ആണ് സിറപ്പ് റെഡിയാക്കണത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 4 ഗ്ലാസ് വെള്ളമാണ് വെച്ചേക്കണത്. എത്ര ഗ്ലാസ്സാണ് നമ്മൾ റെഡിയാക്കണം, അതിൻ്റെ 2 ഇരട്ടി വെള്ളം വേണം നമ്മൾ ഈ അടുപ്പിലോട്ട് വെക്കാൻ വേണ്ടി. ഇനി ഇതിലോട്ട് നമ്മൾ കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാൻ പോവാണ്. പക്ഷേ ആദ്യമേ നമ്മുടെ ഈ വെള്ളം നല്ലതായിട്ട് വെട്ടി തിളക്കാൻ തുടങ്ങണം. അതിൻ്റെ ശേഷം മാത്രമേ നമ്മൾ ഇതിലോട്ടുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പം ഞാൻ ഇവിടെ ഒരു 10 കുരുമുളക് എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ നേരത്തെയും പറഞ്ഞു ഞാൻ 2 കപ്പിന് വേണ്ടിയാണ് റെഡിയാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള കണക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതിൻ്റെ നേര് പകുതിയാണ് 1 കപ്പിന് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇനി ഇതിലോട്ട് ഞാൻ 2 ഏലക്ക ചേർത്തിട്ടുണ്ട്. ഏലക്ക നമ്മൾ ചേർക്കുന്നത് ഗ്രാമ്പും കുരുമുളകും ഒക്കെ നല്ല ഹീറ്റാണ്. നമ്മുടെ ബോഡി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയാണ് ഏലക്ക ചേർത്ത് കൊടുക്കണം. അതിൻ്റെ ശേഷം ഞാൻ ഇവിടെ ഒരു 7-8 ഗ്രാമ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ 2 ചെറിയ കഷ്ണം പട്ടയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മുടെ മെയിൻ ഹീറോനെയാണ് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അതേ നമ്മുടെ അയ്മോദകം. അതും 1/4 ടീസ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. അത്ര മാത്രം മതി. ഈ സാധനങ്ങൾ നമ്മൾ ലിമിറ്റിൽ കഴിക്കുകയെങ്കിൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ഈ സാധനങ്ങൾ നമ്മൾ കൂടുതൽ യൂസ് ചെയ്താലും നമുക്ക് ഗുണം കിട്ടത്തില്ല, കുറച്ച് യൂസ് ചെയ്താലും ഗുണം കിട്ടത്തില്ല. അതിനുവേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. കറക്റ്റ് അളവിന് വേണം നമ്മൾ ഇതെല്ലാം യൂസ് ചെയ്യാൻ വേണ്ടി. അതിൻ്റെ ശേഷം ഞാൻ ഇതിലോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ചീകിയിടാം, അല്ലെങ്കിൽ ഒന്ന് ചതച്ചിട്ടിടാം. ഇനി ഈ ഒരു വെള്ളം നല്ലതായിട്ട് തിളച്ച് 4 ഗ്ലാസ് വെള്ളം 2 ഗ്ലാസ് വെള്ളം ആവണ വരെ നല്ലതായിട്ടൊന്ന് തിളച്ചോട്ടെ. അപ്പോൾ ഈ ഒരു വെള്ളം നിങ്ങൾക്ക് ഇതുപോലെ തന്നെ കുടിക്കാം. ഇനി പിള്ളേർക്കൊക്കെ കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലോട്ട് വേണമെങ്കിൽ കരിപ്പൊട്ടിയോ അല്ലെങ്കിൽ പനക്കൽക്കണ്ടോ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്തിട്ട് ഒന്ന് പിള്ളേർക്ക് കൊടുക്കാം. അല്ലെങ്കിൽ സാധാ ഇതുപോലെ കുടിച്ചാലും നല്ലൊരു ടേസ്റ്റാണ്. ചുമയ്ക്ക് വേണ്ടി മാത്രമല്ല എന്ന് ഞാൻ നേരത്തെയും പറഞ്ഞായിരുന്നു, കഫശല്യത്തിന് വേണ്ടി ഈ ഒരു സിറപ്പ് നല്ല സൂപ്പർ ഒരു ഹോം റെമഡിയാണ്. ചിലർക്ക്
എപ്പോഴും നെഞ്ചിൽ അല്ലെങ്കിൽ തൊണ്ടയിൽ കഫം വരാറുണ്ട്. 12 മാസം അവർക്ക് കഫം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരിതാ ഈ ഒരു വെള്ളത്തിലോട്ട് ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് നല്ലതായിട്ടൊന്ന് ചതച്ചിട്ട് ഈ ഒരു വെള്ളത്തിലോട്ട് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് ഈ ഒരു വെള്ളം കുടിക്കുവാണെങ്കിൽ അവർക്ക് കഫത്തിനൊക്കെ നല്ല ഒരു ആശ്വാസം കിട്ടുന്നതായിരിക്കും. ഇവിടെ അതിൻ്റെ ആവശ്യമില്ല, അത് കാരണം ഞാൻ വെളുത്തുള്ളി ഇടുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. അതിൻ്റെ ശേഷം എന്താ ചൂടോടെ ഇത് ഊതി നമ്മൾ കിടക്കണതിന് മുമ്പായിട്ടോ അല്ലെങ്കിൽ നമ്മൾ എപ്പോഴാണോ ഫ്രീ ആയിട്ട് ഇരിക്കണം നമുക്ക് ബുദ്ധിമുട്ട് തോന്നുന്നത് ആ സമയത്ത് നമ്മളിത് ഈ ഒരു ചൂട് വെള്ളം കുടിക്കുമെങ്കിൽ നമുക്ക് നല്ല ആശ്വാസം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാവരും തന്നെ ഈ ഒരു വെള്ളം ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പിലോട്ട് പോകാം. നമ്മുടെ അടുക്കളയിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന മഞ്ഞപ്പൊടി നമ്മൾ ഏത് റെസിപ്പി ആയിക്കോട്ടെ ഏത് കാര്യത്തിലും നമ്മളെല്ലാവരും തന്നെ ഉപയോഗിക്കാറുണ്ട്. അപ്പം മഞ്ഞപ്പൊടിയുടെ ഗുണങ്ങൾ ഞാൻ പ്രത്യേകം എടുത്തു പറയണ്ടല്ലോ. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ഭയങ്കര ഒരു വില്ലനാണ്. നമ്മുടെ കറികളിൽ മഞ്ഞപ്പൊടി ചേർത്തിട്ടില്ലെങ്കിൽ കറിക്ക് കാണാനും രസമില്ല. അതുപോലെ തന്നെ വേറെ കുറേ പ്രോപ്പർട്ടീസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു സംഭവം വെച്ചുകൊണ്ട് നമ്മുടെ ചുമ 1 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് വേഗം പമ്പ കടത്താം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ തേൻ എടുത്തിട്ടുണ്ട്, മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ 2 സാധനങ്ങൾ മാത്രമേ മതി. ആദ്യമേ ഞാൻ ഇവിടെ നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ എന്താണ് എടുത്തിട്ടുള്ളത്, നമ്മുടെ മഞ്ഞപ്പൊടി. അതിൻ്റെ ശേഷം ഈ ഒരു മഞ്ഞപ്പൊടി മിക്സ് ചെയ്യാനുള്ള ആവശ്യത്തിന് തേൻ എടുക്കുക. പിന്നെ തേനൊക്കെ മേടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല ബ്രാൻഡഡ് തേൻ തന്നെ മേടിക്കണം. അത് പ്യുവർ ഓർഗാനിക് കിട്ടുവാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. മഞ്ഞപ്പൊടിയും ഓർഗാനിക് ആണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. അല്ലെങ്കിൽ വീട്ടിലൊക്കെ പൊടിച്ച മഞ്ഞപ്പൊടി ആണെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, എല്ലാം ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതായിരിക്കും അല്ലേ. അപ്പോൾ മഞ്ഞപ്പൊടിയും തേനും എല്ലാം കൂടെ നല്ലതായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ആകാൻ വേണ്ടി നമുക്ക് എത്രയാണോ തേൻ ആവശ്യം അത്രയും തേൻ ഉപയോഗിച്ച് ഇത് നല്ലതായിട്ടൊന്ന് റണ്ണിങ് കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളിതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി. അപ്പം ഞാൻ ഇവിടെ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സംഭവം മാത്രം നമുക്ക് നല്ല ചുമയും തൊണ്ടക്കാറലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് സ്പൂണിലൊന്ന് നക്കി തിന്നോ അല്ലെങ്കിൽ കുറച്ച് നേരം നമ്മുടെ വായിൽ ഇങ്ങനെ ഇട്ട് ഞൊണഞ്ഞ് തിന്നാലും നമുക്ക് നല്ലൊരു റിലീഫ് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ട്രിപ്പിലോട്ട് പോകാം. അതിനുവേണ്ടി ഞാൻ എന്താ എടുത്തേക്കണേ, കുരുമുളകാണ് എടുത്തേക്കണേ. ഇത്രയും കുരുമുളകൊന്നും കഴിക്കൊന്നും വേണ്ട, ജസ്റ്റ് 2 കുരുമുളക് മാത്രം മതി. നമുക്ക് ചില സമയത്ത് നമ്മൾ ആരെങ്കിലോട് സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉറക്കത്തിലോ എപ്പോഴും നമുക്കിങ്ങനെ വിക്കി ചുമ വരാറുണ്ടല്ലോ, ആ സമയത്ത് അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള ചുമയുള്ള സമയത്ത് ഇത് എപ്പോഴും 2 മാത്രം നമ്മുടെ വായിലൊന്ന് പല്ലിൻ്റെ ഇടയിലൊന്ന് കടിച്ചു പിടിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് ചുമയിൽ നിന്നൊക്കെ നല്ല ആശ്വാസം കിട്ടുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. നമ്മൾ ചുമയും ജലദോഷവും പനിയൊക്കെ വരുമ്പോൾ സ്റ്റീം അടിക്കാറുണ്ടല്ലോ. സ്റ്റീം അടിക്കുന്ന സമയത്ത് ആ ഒരു വെള്ളത്തിലോട്ട് നമ്മൾ 8-9 കുരുമുളക് ഇട്ടിട്ട് ആ ഒരു വെള്ളം നമ്മൾ സ്റ്റീം അടിക്കുവാണെങ്കിൽ നമ്മുടെ ചെസ്റ്റിലുള്ള എന്തെങ്കിലും കവമൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ മെൽറ്റായി പോകണമായിരിക്കും. നമുക്ക് നല്ല ആശ്വാസം ഫീൽ ചെയ്യും. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചേച്ചി എപ്പോഴും പറയണ പോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലീസിനൊക്കെ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു വീഡിയോ നല്ല ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ അടുത്ത ഒരു നല്ല കിഡിൽ ആൻഡ് ഹെൽപ്ഫുൾ വീഡിയോ ആയിട്ട് വരുന്നവരെ ടിൽ ദെൻ ടേക്ക് കെയർ ആൻഡ് ബൈ ബൈ.